ഹലോ ഗായ്സ്, സിംപ്ലി ബ്യൂട്ടി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമുക്ക് കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മാറാനായിട്ടുള്ള ഒരു ഡ്രിങ്ക്. അപ്പോൾ നമുക്കതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. നമുക്കതിന് ഏറ്റവും അധികം ആവശ്യമുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങയാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു അളവ് ശ്രദ്ധിക്കുക, അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇത് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുക. ശേഷം നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് തിളച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ചേരുവകളൊക്കെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളതെങ്കിൽ അത് 1 ഗ്ലാസ് ആകുന്നത് വരെ നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ അത് തിളപ്പിച്ചിട്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് അരിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെയാണ് അത് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് 5 വയസ്സുള്ള കുട്ടികൾ മുതൽ മുതിർന്ന എല്ലാവർക്കും കുടിക്കാനായിട്ട് പറ്റിയ ഒന്നാണ്. നന്നായിട്ട് കഫക്കെട്ടൊക്കെ മാറും.